അതെ, പാട്ട് പഠിച്ച ഒരു മുതലയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇന്ന് നമ്മൾ പാട്ട് പഠിച്ച ഒരു മുതലയെക്കുറിച്ചുള്ള കഥയാണ് കേൾക്കാൻ പോകുന്നത്. ഒരു കാട്ടിനുള്ളിലൂടെ ഒഴുകുന്ന മനോഹരമായ ഒരു പുഴയുണ്ടായിരുന്നു. ആ പുഴയിലെ വെള്ളം എപ്പോഴും പാട്ട് പാടുന്നത് പോലെയാണ് ഒഴുകിയിരുന്നത്. പുഴയ്ക്കടിയിലുള്ള മീനുകൾ വെള്ളം കുമിളകളാക്കി മാറ്റി എന്ന് പാട്ട് പാടും. തവളകൾ എന്ന് പാടും. അങ്ങനെ പുഴ എപ്പോഴും ഒരു സംഗീത കച്ചേരി പോലെയായിരുന്നു. എന്നാൽ ഈ പുഴയിൽ കാരു എന്നൊരു വലിയ മുതലയുണ്ടായിരുന്നു. കാണാൻ ഭയങ്കരനാണെങ്കിലും കക്ഷിക്ക് സംഗീതം ജീവനായിരുന്നു. ഒരു ദിവസം കാരു വിചാരിച്ചു, എല്ലാവരും പാടുന്നുണ്ടല്ലോ, എനിക്കും ഒന്ന് പാടണം. അവൻ പുഴയുടെ നടുവിൽ വന്ന് വായ നന്നായി തുറന്നു. എന്നിട്ട് ഉള്ളിലെ ശ്വാസമെടുത്ത് ഒരു പാട്ടുപാടി. പുഴയിലെ മീനുകളെല്ലാം പേടിച്ച് തലങ്ങും വിലങ്ങും ഓടി. താമരയിലയിലിരുന്ന തവളകൾ വെള്ളത്തിലേക്ക് എടുത്തു ചാടി. കാക്കകൾ കാറി വിളിച്ചുകൊണ്ട് പറന്നുപോയി. പാവം കാരു, അവൻ സങ്കടത്തിലായി. ഞാൻ പാടിയപ്പോൾ എല്ലാവരും പേടിച്ചു പോയല്ലോ, എനിക്ക് മാത്രം എന്താ പാടാൻ കഴിയാത്തത്? അവൻ കരയാൻ തുടങ്ങി. അപ്പോഴാണ് വെള്ളത്തിനു മുകളിലേക്ക് പാലി എന്നൊരു കുഞ്ഞു തവള തല നീട്ടിയത്. പാലി മെല്ലെ നീന്തി കാരുവിന്റെ മൂക്കിനടുത്തെത്തി. കാരു ചോദിച്ചു, പാലി, നീ എന്നെ കണ്ടിട്ട് പേടിച്ചില്ലേ? ഹേയ്, ഞാൻ പേടിച്ചില്ല. പാലി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ ശബ്ദം കുറച്ച് കടുപ്പമാണെന്നത് സത്യമാണ്. പക്ഷേ നിന്റെ ഉള്ളിൽ നല്ലൊരു താളമുണ്ടെന്ന് എനിക്ക് തോന്നി. കാരു, നിനക്ക് പാടാൻ കഴിയില്ലെങ്കിൽ വേണ്ട, നമുക്ക് മറ്റൊരു വഴി നോക്കാം. ഞാൻ പാടാം, നീ എനിക്ക് താളം പിടിച്ചു തരുമോ? കാരുവിന് അത്ഭുതമായി. ഞാൻ എങ്ങനെ താളം പിടിക്കും? നിന്റെ ആ വലിയ വാലുണ്ടല്ലോ, അത് വെള്ളത്തിലടിക്കുമ്പോൾ നല്ല ശബ്ദമുണ്ടാകും. ആ വാലുകൊണ്ട് നീ എൻ്റെ പാട്ടിന് താളം നൽകൂ. പാലി തൻ്റെ കുഞ്ഞു ശബ്ദത്തിൽ പാടി. പുഴയുടെ ഓരം മഴയുടെ താളം. ഉടനെ കാരു തൻ്റെ വാലുകൊണ്ട് വെള്ളത്തിലടിച്ച് താളം പിടിച്ചു. ധം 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 ധം. ആ സംഗീതം കാട് മുഴുവൻ മുഴങ്ങി. ഭയന്നോടിയ മീനുകളെല്ലാം തിരിച്ചു വന്നു. അവർ ആ താളത്തിനൊത്ത് നൃത്തം ചെയ്തു. മുതലയുടെ പരുക്കൻ ശബ്ദമല്ല, അവന്റെ വാലിന്റെ താളമാണ് അന്ന് പുഴയെ സന്തോഷിപ്പിച്ചത്. മറ്റുള്ളവരെ പോലെയാകാൻ ശ്രമിക്കുന്നതിനേക്കാൾ തനിക്ക് കഴിയുന്ന കാര്യം ഭംഗിയായി ചെയ്യുന്നതാണ് സന്തോഷം. കാരു അന്ന് പഠിച്ച പാഠം ഇതായിരുന്നു. പുഴയുടെ ഓരം മഴയുടെ താളം.